ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് വളരെ മനോഹരമായ പുള്ളുപാടം കാണാം. ആ കാണുന്നത് ആമ്പൽ കൃഷിയാണ്. പുള്ളുപാടത്ത് നിന്ന് കാഞ്ഞാണി പെരുമ്പുഴ പാടത്തേക്കുള്ള ഒരു MTB റൈഡാണ് ഈ വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചിട്ടുള്ളത്. ആ വെള്ള നിറത്തിലുള്ളൊരു പൊട്ട് പോലെ കാണുന്നത് ഒരു ക്രിസ്ത്യൻ ചർച്ചാണ്. നമുക്ക് ആ റോഡിലൂടെ പോകുമ്പോൾ അത് വ്യക്തമായി കാണാം. മേഘങ്ങൾക്കിടയിലൂടെയുള്ള സൂര്യകിരണങ്ങൾ. കനാലിന് കുറുകെയുള്ള ഈ പാലം ഒരു പ്ലേസ് ഓഫ് അട്രാക്ഷനാണ്. ടാറിട്ട റോഡിൽ നിന്ന് മാറി കനാലിന് സൈഡിലൂടെയുള്ള മൺപാതയിലൂടെ ഒരു യാത്ര. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. ഇനിയും ഇതുപോലുള്ള വീഡിയോസ് കാണുന്നതിനായി എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. തൃശ്ശൂർ ജില്ലയിലെ ചെറിയ ചെറിയ വീക്കെൻഡ് ഡെസ്റ്റിനേഷൻസ്, അധികമാരും ശ്രദ്ധിക്കപ്പെടാത്ത വീക്കെൻഡ് ഡെസ്റ്റിനേഷൻസ് ഉൾപ്പെടുത്തിക്കൊണ്ടാണ് ഞാൻ എൻ്റെ വീഡിയോസ് എല്ലാം ചെയ്തിരിക്കുന്നത്. ആലപ്പാട് ഭാഗത്തു നിന്ന് വരുമ്പോൾ കനാലിന് കുറുകെയുള്ള പാലത്തിൻ്റെ തൊട്ടു മുൻപായുള്ള ഇടതുഭാഗത്തേക്കുള്ള മൺപാതയിലൂടെ സഞ്ചരിച്ചാൽ നമുക്ക് തൃശ്ശൂർ കാഞ്ഞാണി റൂട്ടിൽ എത്തിച്ചേരാവുന്നതാണ്. മേഘങ്ങൾക്കിടയിലൂടെയുള്ള സൂര്യകിരണങ്ങൾ ഒരു മനോഹരമായ കാഴ്ച തന്നെയാണ്.
ഞാൻ ഉപയോഗിക്കുന്ന ഈ സൈക്കിൾ റാലിയുടെ മൂൺ ട്രാക്കർ എന്ന മോഡലാണ്. ഇതിനെക്കുറിച്ചുള്ള ഒരു റിവ്യൂ വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. എൻ്റെ ചാനലിൽ നിങ്ങൾക്കത് കാണാം. മുന്നിൽ റോഡിലാകെ ചെളി നിറഞ്ഞു കിടക്കുന്നു. ആ ചെളിയിലൂടെ കടന്നു വന്നതിൻ്റെ പാടുകളെല്ലാം നമുക്ക് നമ്മുടെ ടയറിൽ കാണാം. കുറച്ചുകൂടെ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ നമ്മൾ കാഞ്ഞാണി തൃശ്ശൂർ റോഡിലെത്തും. കാഞ്ഞാണി തൃശ്ശൂർ റോഡാണ് നമ്മൾ മുമ്പിൽ കാണുന്നത്. ഈ റൈഡ് നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് കരുതുന്നു. താങ്ക് യു ഫോർ വാച്ചിങ് ദിസ് വീഡിയോ.